അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ 59 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. സൂത ഉവാച നിശമ്യേതി വചസ്തസ്യ പുത്രസ്യ ശന്തനോർനൃപാം ലജ്ജമാനസ്തു മനസാ തമാഹ ത്വരിതം സുതം. രാജോവാച ചിന്താ മേ മഹതി പുത്ര യസ്ത്വമേകോസി മേ സുത ശൂരോതി ബലവാൻ മാനി സംഗ്രാമേഷ്വപരാങ്മുഖ. ഏകാപത്യസ്യ മേ താത വൃഥേദം ജീവിതം കില മൃതേ ത്വയി മൃധേ ക്വാപി കിം കരോമി നിരാശ്രയാ. ഏഷാ മേ മഹതി ചിന്താ തേനാദ്യ ദുഃഖിതോസ്മ്യഹം നാന്യാ ചിന്താസ്തി മേ പുത്ര യാം തവാഗ്രേ വദാമ്യഹം. സൂത ഉവാച തദാകർണ്യ ഗാംഗേയോ മന്ത്രിവൃദ്ധാനപൃച്ഛത നമാം വദതി ഭൂപാലോ ലജ്ജയാദ്യ പരിപ്ലുത. വിത്തവാർത്താം നൃപസ്യാദ്യ പൃഷ്ട്വാ യൂയം വിനിശ്ചയാൽ സത്യം ബ്രുവന്തു മാം സർവം തത്കരോമി നിരാകുല. തച്ഛ്രുത്വാ തേ നൃപം ഗത്വാ സംവിജ്ഞായ ച കാരണം ശശംസുർവിദിതാർത്ഥസ്തു ഗാംഗേയസ്തദ ചിന്തയൽ. സഹിതസ്തൈർജഗാമാശു ദാശസ്യ സദനം തദാ പ്രേമപൂർവമുവാചേദം വിനമ്രോ
जाह्नवीसुतां गाङ्गेय उवाच पित्रे देहि सुतां तेद्य प्रार्थयामि सुमध्यमां माता मेस्तु सुतेयं ते दासोऽस्म्यस्या परन्तपा। दाश उवाच त्वं गृहाण महाभागा पत्नीं कुरु नृपात्मजा पुत्रोऽस्य न भवेद्राजा वर्तमाने त्वयीति वै। गाङ्गेय उवाच मातेयं मम दासेयी राज्यं नैव करोम्यहं पुत्रोऽस्य सर्वधा राज्यं करिष्यति न संशया। दाश उवाच सत्यं वाक्यं मया ज्ञातं पुत्रस्ते बलवान् भवेत् सोऽपि राज्यं बलान् नूनं गृह्णीयादिति निश्चया। गाङ्गेय उवाच न दारसङ्ग्रहं नूनं करिष्यामि हि सर्वथा सत्यं मे वचनं ताता मया भीष्मं व्रतं कृतं। सूत उवाच एवं कृतां प्रतिज्ञां तु निशम्य झषजीवका ददौ सत्यवतीं तस्मै राज्ञे सर्वाङ्गशोभनम्। अनेन विधिना तेन वृता सत्यवती प्रिया न जानाति परं जन्म व्यासस्य नृपसत्तमा। श्रीजगदम्बिकायै नमः। इति श्रीमद्देवी भागवते द्वितीयस्कन्धे पञ्चमोऽध्याय सर्वत्र देवी नाम संकीर्तनं श्री महादेव्यै नमः। सर्वत्र देवी नाम संकीर्तनं श्री महादेव्यै नमः। ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 45 മുതൽ 59 കൂടിയുള്ള ശ്ലോകങ്ങളുടെ ഭാഷാഗാനം മലയാള തർജ്ജമ ഇപ്പോൾ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, പുത്രൻ തന്റെ വാക്കു കേട്ടു ശന്തനു ലജ്ജിതനായി പുത്രനോടായി വിധത്തിൽ പറഞ്ഞുവല്ലോ. രാജാവ് പറഞ്ഞു, എന്റെ ഏറ്റവും വലിയ ചിന്ത ഇതാണു മകനെ, എനിക്കു നീ മാത്രമല്ലോ പുത്രനായി ഭൂവിൽ. എത്രയും ശൂരനാണു നീ, അതീവ ബലവാനാണ്, ഏറെ അഭിമാനിയൊപ്പം യുദ്ധ നിപുണൻ. ഏകപുത്രനായ നീയും യുദ്ധത്തിൽ മരിച്ചുവെന്നാൽ എന്തു ചെയ്യും നിരാശ്രയനായിടുന്ന ഞാൻ. ഇതാണല്ലോ മമ ചിന്ത, അതിനാലെ ദുഃഖിതൻ ഞാൻ. ഇതല്ലാതെ മറ്റു ചിന്ത ഒന്നുമേയില്ല. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, ഇതു കേട്ടു ഗാംഗേയനോ മന്ത്രിമാരെ വിളിപ്പിച്ചു. നാണം കൊണ്ടു അച്ഛൻ കാര്യം പറയുന്നില്ല. നിങ്ങൾ രാജനോടു കാര്യം ചോദിക്കണം, അക്കാര്യത്തെ എന്നോടു പറഞ്ഞിടണം, ഞാനതു ചെയ്യാം. മന്ത്രിമാരോ കാര്യങ്ങളെ ചോദിച്ചു, അതിനെയൊക്കെ മകനായ ഗാംഗേയനോടവ പറഞ്ഞു. ഗാംഗ
ഗാംഗേയനോ മന്ത്രിമാരുമോരുമിറ്റു ദാശൻ തന്റെ ഗൃഹത്തിലേക്കായി പോയി ഏവം പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഗാംഗേയൻ പറഞ്ഞു, തവ പുത്രിയെ അച്ഛനു നൽകു യാചിക്കുന്നു ഞാനും. തവ പുത്രി മമ മാത ഞാനോ ദാസനും. ദാസൻ പറഞ്ഞു, ഇവളെ തവ പത്നിയായി സ്വീകരിക്കൂ. ഇവളുടെ പുത്രൻ രാജാവാകില്ലല്ലോ അങ്ങുള്ളതിനാൽ. ഗാംഗേയൻ പറഞ്ഞു, ദാശപുത്രി മമ മാത ഞാനോ രാജ്യം വാഴുകില്ല. ദാശപുത്രിയുടെ പുത്രൻ രാജാവായിടും. ദാശൻ പറഞ്ഞു, അങ്ങു പറഞ്ഞതു സത്യം. അങ്ങു രാജാവാകുകില്ല. അങ്ങയുടെ പുത്രൻ രാജാവായിടും നൂനം. ഗാംഗേയൻ പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞാനും വിവാഹം കഴിക്കയില്ല. ഭീഷ്മമായ ശപഥം ഞാൻ ചെയ്യുന്നു സത്യം. ഇല്ല, ഒരിക്കലും ഞാനും വിവാഹം കഴിക്കയില്ല. ഭീഷ്മമായ ശപഥം ഞാൻ ചെയ്യുന്നു സത്യം. സൂതൻ പറഞ്ഞു, ഗാംഗേയന്റെ ഉഗ്രമായ ശപഥത്തെ കേട്ട നേരം ദാശൻ തന്റെ പുത്രിയെയും രാജനു നൽകി. ഇത്തരത്തിൽ ശന്തനുവോ സത്യവതിയെയും കേട്ടു. വ്യാസജന്മത്തെ കുറിച്ച് അറിഞ്ഞുമില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. ചോറ്റാനിക്കര വാഴും ഭദ്രകാളി. ചോറ്റാനിക്കരയിൽ വാഴും ഭദ്രകാളി തുണക്കേണം. ചോരാഗ്രഗണ്യനാം കൃഷ്ണ കഥകൾ പാടാം. ചോറ്റാനിക്കരയിൽ വാഴും ഭദ്രകാളി തുണക്കേണം. ചോരാഗ്രഗണ്യനാം കൃഷ്ണ കഥകൾ പാടാൻ. ആറുക്കേണം മമ മനം തന്നിലുള്ള ദോഷങ്ങളെ തുറക്കേണം കാരുണ്യമേ താവക കോവിൽ. അമ്മേ കാളി ഭഗവതി, അമ്മേ കാളി ഭദ്രകാളി, അമ്മേ കാളി ഭഗവതി, അമ്മേ ശരണം. കറുകറയുള്ള തവ കുന്തലിനു ശോഭയായി തെരു തേരെ മിന്നിടുന്നു നക്ഷത്രജാലം. അരികത്തു അണയണേ അനുപമ ഗുണനിധേ സരിഗമമനാവിൽ നിറയ്ക്കുതായേ. അമ്മേ കാളി ഭഗവതി, അമ്മേ കാളി ഭദ്രകാളി, അമ്മേ കാളി ഭഗവതി, അമ്മേ ശരണം. വലഞ്ഞു ഞാൻ സംസാരത്തിൻ ദുരിതത്താൽ ദിനം പ്രതി വലം വച്ചു അമ്മേ നിന്റെ സന്നിധി തന്നിൽ. വലം പീരി തീർത്ഥം ഞാൻ ഭക്തിയോടെ സേവിച്ചപ്പോൾ വളർന്നു വെന്മനതാരിൽ നിഷ്കാമ ഭക്തി.
അമ്മേ കാളി ഭഗവതി അമ്മേ കാളി ഭദ്രകാളി അമ്മേ കാളി ഭഗവതി അമ്മേ ശരണം. തള്ളിക്കളഞ്ഞിടൊല്ലേ നീയടിയനെ ഭദ്രകാളി ഉള്ളം തന്നിൽ നിറയേണേ കൈലാസവാസിൻ. തള്ളിയെത്തും സംസാരത്തിൻ തിരകളിൽ ദേവി നീയും വള്ളമായി അണയുക എന്നെ രക്ഷിക്കാം. അമ്മേ ദേവി ഭഗവതി അമ്മേ കാളി ഭദ്രകാളി അമ്മേ കാളി ഭഗവതി അമ്മേ ശരണം. കാരുണ്യത്തിൻ മാതൃഭാവം കാണുന്നു ഞാൻ നിന്റെ കണ്ണിൽ. കാലക്കേടിൻ ഔഷധവും അമ്മേ നീയല്ലോ. കാലുഷ്യങ്ങൾ ഒഴിയണം കഥനങ്ങൾ നീങ്ങിടണം. കരിമുകിൽ വർണ്ണൻ തൻ്റെ കഥ പാടേണം. അമ്മേ കാളി ഭഗവതി അമ്മേ കാളി ഭദ്രകാളി അമ്മേ കാളി ഭഗവതി അമ്മേ ശരണം. ആവിർഭവിച്ചല്ലോ ദേവി പണ്ടു ജനരക്ഷയ്ക്കായി ആയിരക്കണക്കിനുള്ള ആലയങ്ങളിൽ. ആധിയും വ്യാധിയും തീരാൻ അമ്മേ ദേവി തുണയ്ക്കണേ. ആനന്ദത്തിൻ സ്വരൂപമേ ശ്രീഭദ്രകാളി അമ്മേ കാളി ഭഗവതി അമ്മേ കാളി ഭദ്രകാളി അമ്മേ കാളി ഭഗവതി അമ്മേ ശരണം. ലക്ഷ്യമെന്നും അമ്മേ നിന്റെ ചരണപത്മങ്ങൾ മാത്രം. രക്ഷ ചെയ്തിടണേ ദേവി കാളി മാതാവേ. അക്ഷികൾക്കു അമൃതാകും തപദർശനത്തിനായി കാത്തിരിക്കുമെന്നെ ദേവി കൈവെടിയൊല്ലേ. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി അമ്മേ കാളി ഭദ്രകാളി അമ്മേ കാളി ഭഗവതി അമ്മേ ശരണം. ഇമ്മണ്ണിന്നു നാഥയായി വാണിടുന്ന മാതൃത്വമേ ശ്രീഹരി തൻ സോദരിയാം കാരുണ്യ സിന്ധോ. അമ്മേ നിന്റെ ദാസനാക്കി പ്രസാദിച്ചിടുക വേണം. കണ്ണുനീരു തുടയ്ക്കണേ സൗഖ്യമേകണേ. അമ്മേ കാളി ഭഗവതി അമ്മേ കാളി ഭദ്രകാളി അമ്മേ കാളി ഭഗവതി അമ്മേ ശരണം. ജയ് ജയ് കാളി ഭഗവതി ജയ് ജയ് കാളി ഭദ്രകാളി ജയ് ജയ് കാളി ഭഗവതി അമ്മേ ശരണം. അമ്മേ ശരണം അമ്മേ ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ നിന്നുടലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാമാംബികേ. വീഴുന്നു നാദാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയായി ആരംഭിച്ചിട്ട് ഇന്ന് 128-ാമത്തെ ദിവസം.
ദേവീഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിലെ അവസാന ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. അതിൽ തന്നെ 45-ാമത്തെ ശ്ലോകം മുതൽ 59 കൂടിയുള്ള ശ്ലോകങ്ങൾ തൻ്റെ അച്ഛൻ്റെ ദുഃഖം, ആ ദുഃഖത്തിന് പരിഹാരം കാണാൻ ഗാംഗേയനായിരിക്കുന്ന ദേവവ്രതൻ നല്ലപോലെ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. വീണ്ടും വീണ്ടും ചോദിച്ചു. നിശമ്യേതി വചസ്തസ്യ പുത്രസ്യ ശന്തനുർനൃപ ലജ്ജമാനസ്തു മനസാ തമാഹ ത്വരിതം സുതം. അപ്പോൾ തൻ്റെ മകൻ്റെ വാക്ക് കേട്ടിട്ട് ശന്തനു മഹാരാജാവിന് മനസ്സിൽ വല്ലാത്ത നാണം തോന്നി, ലജ്ജയുണ്ടായി എന്നാണ്. പക്ഷേ തിടുക്കം കൊണ്ട് മകനോട് പറഞ്ഞുപോയി. ആ സത്യവതിയെ വിവാഹം കഴിക്കാനുള്ള വലിയ കാമാസക്തി കാരണം മകനോട് പറയാതെ പറഞ്ഞു കാര്യങ്ങൾ. എന്താ പറഞ്ഞത്? ചിന്താമേ മഹതീ പുത്ര, മകനെ, എൻ്റെ ഏറ്റവും വലിയ ചിന്ത എന്ന് പറഞ്ഞാൽ എന്നറിയോ? യസ്ത്വമേകോസി മേ സുതാം, എനിക്ക് നീ മാത്രം ഒരു മകനേ ഉള്ളൂ, അല്ലേ? മകനായിട്ട് ഒരാളേ ഉള്ളൂ. ശൂരോതി ബലവാൻമാനീ സംഗ്രാമേഷു അപരാങ്മുഖ, നീയാണെങ്കിൽ വളരെ ശൂരനാണ്, അതിബലവാനാണ്. ശൂരോതി ബലവാൻമാനി, അഭിമാനിയാണ്. സംഗ്രാമേഷു അപരാങ്മുഖ, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാത്ത ആളുമാണ്. ഏകാപത്യസ്യ മേ താതാ വൃഥേദം ജീവിതം കില മൃതേ ത്വയി മൃതേ ക്വാപി കിം കരോമി നിരാശ്രയം. ആലോചിച്ചു നോക്കൂ, പറയണത് എന്താ അറിയോ? മകനെ, എനിക്ക് നീ മാത്രമേ മകനായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിതം വ്യർത്ഥമല്ലേ എന്ന് എനിക്ക് തോന്നുക. നീയാണെങ്കിൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാത്ത ആളായതുകൊണ്ട് യുദ്ധത്തിൽ എവിടെയെങ്കിലും വെച്ച് നീ മരിച്ചു കഴിഞ്ഞാൽ നിരാശ്രയ, ആരും ആശ്രയമില്ലാത്ത ഞാൻ പിന്നെന്തു ചെയ്യും? എന്താന്ന് മനസ്സിലാക്കേണ്ടത് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഇല്ലേ? നീ മാത്രമല്ല, ഇനിയും എനിക്ക് പുത്രൻ വേണം. അപ്പോൾ ഭാര്യയില്ലാത്ത വിഭാര്യനായിരിക്കുന്ന അച്ഛന് പുത്രൻ ഉണ്ടാവണമെങ്കിൽ അച്ഛന് വീണ്ടും വിവാഹം കഴിക്കണം. അതറിയാൻ വേണ്ടിയിട്ടാണ് ശന്തനു ഇങ്ങനെയൊക്കെ പറയണത്. ഏഷാമേ മഹതീ ചിന്ത, ചിന്താമേ മഹതീ പുത്ര എന്ന് ആദ്യം പറഞ്ഞു. ഏഷാമേ മഹതീ ചിന്ത, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ചിന്ത. തേനാദ്യ ദുഃഖിതോസ്മ്യഹം, അതുകൊണ്ട് ഞാൻ വല്ലാതെ ദുഃഖിതനാണ്. നാന്യാ ചിന്താസ്തി മേ പുത്ര, എനിക്ക് വേറെ മറ്റൊരു ചിന്തയുമില്ല. ഞാനത് നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. വദാമ്യഹം, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൂതം പറയുകയാണ്. തദാകർണ്യ ഗാംഗേയോ മന്ത്രിവൃദ്ധാനപൃച്ഛത, ഗാംഗേയൻ മന്ത്രിമാരെ, ശ്രേഷ്ഠരായിരിക്കുന്ന മന്ത്രി പുങ്കവന്മാരെ, വൃദ്ധന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു. ന മാം വദതി ഭൂപാലോ ലജ്ജയാദ്യ പരിപ്ലുത, ലജ്ജാവിവശനായതുകൊണ്ട് തന്നെ രാജാവ് എന്താണ് ദുഃഖത്തിൻ്റെ കാരണമെന്ന് എന്നോട് വ്യക്തമായി തുറന്ന് പറഞ്ഞിട്ടില്ല. അതെന്നോട് പറയണില്ല. എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തോ അദ്ദേഹത്തിന് പറയാൻ വല്ലാത്ത നാണക്കേടുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളെന്ത് വേണം? നിങ്ങൾ പോയി ചോദിക്കണം. ഒരു മകനോട് ചിലപ്പോൾ അച്ഛന് പറയുന്നതിന് ഒരു പരിമിതി ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ പോയി ചോദിക്കുക. വിത്തവാർത്താം നൃപസ്യാദ്യ പൃഷ്ട്വായൂയം വിനിശ്ചയാൻ സത്യം ബ്രുവന്തു മാം സർവം തൽക്കരോമി നിരാകുല. നിങ്ങൾ രാജാവിൻ്റെ വൃത്താന്തം ചോദിച്ചറിഞ്ഞ് സത്യം എന്നോട് വന്ന് പറയും. അത് ഒരു വിഷമവുമില്ല, ഞാൻ എന്ത് തന്നെയാണെങ്കിലും ഞാനത് ചെയ്തോളാം. തച്ഛുത്വ തേ നൃപം ഗത്വ, അത് കേട്ടപ്പോൾ അവരൊക്കെ രാജാവിൻ്റെ അടുത്ത് പോയി. സംവിജ്ഞായ ച കാരണം, അന്വേഷിച്ചു, കാരണം കണ്ടെത്തി. ശശംസുർ വിദിതാർത്ഥസ്തു, അവിടെ ഗാംഗേയ സ്തതചിന്തയൽ, ഗാംഗേയനെ വിവരറിയിച്ചു. ഗാംഗേയൻ, ആ ദേവവ്രതൻ, അതിനെക്കുറിച്ച് നല്ല പോലെ ഒന്ന് ആലോചിച്ചു. എന്താണ് അച്ഛൻ്റെ ദുഃഖം തീർക്കാനുള്ള വഴി? സഹിതസ്ഥൈർ ജഗാമാശു ദാശസ്യ സദനം തഥ, ഉടനെ തന്നെ ആ തന്നോടൊപ്പമുള്ള മന്ത്രിമാരോടുകൂടി ദാശൻ്റെ ഭവനത്തിലേക്ക്, വീട്ടിലേക്ക് പോയി. വളരെ പ്രേമപൂർവം ഉവാചേതം, വളരെ പ്രേമത്തോടുകൂടി, നിഷ്കളങ്കമായ സ്നേഹത്തോടുകൂടി, വിനയത്തോടുകൂടി, വിനമ്രോ ജാഹ്നവീസുത, ജാഹ്നവീപുത്രൻ
ഗംഗാപുത്രൻ ഗാംഗേയൻ ദേവവ്രതൻ പറയുകയാണ്, പിത്രേ ദേഹി സുതാം തേദ്യ പ്രാർത്ഥയാമി സുമധ്യമാം. ഞാൻ യാചിക്കുന്നു എൻ്റെ അച്ഛനു വേണ്ടി, പിത്രേ ദേഹി, എൻ്റെ അച്ഛനു വേണ്ടി അങ്ങയുടെ മകളെ തരൂ എന്നാണ്. മാതാമേസ്തു സുതേയം തേ ദാസാസ്മ്യസ്യ പരന്തപ. അങ്ങയുടെ പുത്രി എൻ്റെ മാതാവാകട്ടെ, ഞാൻ അവരുടെ ദാസനായും തീരട്ടെ. ഇത് കേട്ടപ്പോൾ ദാസൻ എന്താ പറഞ്ഞത്? ത്വം ഗൃഹാണ മഹാഭാഗ പത്നിം ഗുരു നൃപാത്മജ. ഹേ മഹാഭാഗനായിരിക്കുന്ന രാജകുമാര, അങ്ങ് ഇവളെ അങ്ങയുടെ ഭാര്യയായിട്ട് സ്വീകരിക്കുക. എന്നിട്ട് അപ്പം ധർമ്മപത്നിയാക്കുക. അങ്ങുള്ളപ്പോൾ ഇവളുടെ മകൻ രാജാവില്ല. അപ്പം അങ്ങ് വിവാഹം ചെയ്താൽ മതി. അങ്ങയ്ക്കുണ്ടാകുന്ന പുത്രൻ, ഇവളിലുണ്ടാകുന്ന പുത്രൻ രാജാവായി തീരുമല്ലോ. അവ ചിരിച്ചും കൊണ്ട് ഗാംഗേയൻ പറഞ്ഞു, മാതേയം മമ ദാശേയി രാജ്യം നൈവ കരോമ്യഹം. ഈ ദാശപുത്രി എനിക്കാരാണ്? മാതേയം, എൻ്റെ മാതാവാണ്. ഞാൻ രാജ്യം വാഴുകയില്ല. രാജ്യം നൈവ കരോമ്യഹം. പുത്രോസ്യാ സർവധാ രാജ്യം കരിഷ്യതിന സംശയ. ഇവളുടെ പുത്രൻ എങ്ങനെയായാലും രാജ്യം ഭരിക്കുക തന്നെ ചെയ്യും. ദാശൻ ഒന്നുകൂടി ഉറപ്പിച്ചു, പറഞ്ഞു, സത്യം വാക്യമയാ ജ്ഞാതം. അങ്ങ് പറഞ്ഞത് സത്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പുത്രസ്തേ ബലവാൻ ഭവേൽ. എന്നാൽ അങ്ങയുടെ പുത്രൻ ഇനി അങ്ങ് വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടൊരു മകനുണ്ടായാൽ അയാൾ ബലവാനാണെങ്കിലോ? സോപി രാജ്യം ബലാൽ നൂനം ഗൃഹീയാതിഥി നിശ്ചയ. അവൻ രാജ്യം ബലമായി കൈയടക്കില്ലേ? എൻ്റെ മകളുടെ കുട്ടിക്ക് അർഹതപ്പെട്ട രാജ്യം അവൻ തട്ടിയെടുത്താലോ? ഉടനെ തന്നെ ഗാംഗേയൻ പറഞ്ഞു, നദാര സംഗ്രഹം നൂനം കരിഷ്യാമിഹി സർവഥാ സത്യം മേ വചനം താത മയാ ഭീഷ്മം വ്രതം കൃതം. ഇല്ല, ഒരിക്കലും ഞാൻ വിവാഹം കഴിക്കുകയില്ല. ഇത് സത്യം. ഭീഷ്മമായ വ്രതം ഞാനിതാ എടുത്തു കഴിഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഭീഷ്മർ എന്ന് പേര് വരുന്നത്, അല്ലേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ വിവാഹമേ കഴിക്കില്ല, നിത്യബ്രഹ്മചാരിയായിട്ട് ഇരിക്കും ഈ ജീവിതം മുഴുവൻ. സൂതം പറയുകയാണ്, ഏവം കൃതാം പ്രതിജ്ഞാം തൂ നിശമ്യ ഝഷജീവക. ഝഷജീവകൻ എന്ന് പറഞ്ഞാൽ ദാശൻ, മുക്കുവൻ. ഗാംഗേയൻ പ്രതിജ്ഞ ചെയ്തത് കേട്ടപ്പോൾ ആ ദദൗ സത്യവതിം തസ്മൈ രാജ്ഞേ സർവാംഗശോഭനാം. സർവാംഗസുന്ദരിയായിരിക്കുന്ന ആ സത്യവതിയെ ദാശൻ ആ രാജാവിന് നൽകി. അനേന വിധിനാഥേന വൃത സത്യവതി പ്രിയ. അങ്ങനെ ശന്തനു മഹാരാജാവ് പ്രിയയായ സത്യവതിയെ വിവാഹം കഴിച്ചു. ന ജാനാതി പരം ജന്മ വ്യാസസ്യ നൃപസത്തമ. ആ രാജശ്രേഷ്ഠൻ ഈ സത്യവതിയിൽ വ്യാസൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു, അല്ലെങ്കിൽ വ്യാസന്റെ ശ്രേഷ്ഠമായ ജന്മത്തെക്കുറിച്ച് പരം ജന്മ ന ജാനാതി, അദ്ദേഹം അറിഞ്ഞതേയില്ല എന്ന് പറയുന്ന 59-ാമത്തെ ശ്ലോകത്തോടുകൂടി ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായം സമർപ്പിക്കുന്നു. നാളെ 6-ാമത്തെ അധ്യായത്തോടുകൂടി ആരംഭിക്കാം. ചിത്രാംഗദാദികളുടെ ജനനമാണ് അവിടെ പറയുക. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം
പുണ്യം ഭഗവതി തൻ്റെ കഥ ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല ഭദ്രേ അത്ഭുതമാം ലീല ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു ലക്ഷ്മി ആരാധിക്കുന്നു ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു
സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.